ൻ്റെ വിശേഷം എല്ലാവരും സുഖമായിരിക്കുന്നോ? നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണല്ലേ. അപ്പോൾ തണുപ്പും മഴയും സ്കൂളിൽ പോകുമ്പോഴുള്ള കാറ്റ് കൊള്ളലും ഒക്കെ ആയിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ ചുമ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചില ചുമകളെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ മാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചുമ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കാണിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് തന്നെ നല്ല പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള എന്തെങ്കിലും റെമഡീസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ചുമ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചുമ നിൽക്കുകയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ. കൂടുതലായി പോകുന്നതിന് നോക്കിയിട്ട് വളരെ എഫക്റ്റീവാണ് നല്ലത്. ഇനി അതുപോലെ തന്നെ ചുമ വന്നിട്ട് നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിച്ചെന്നിട്ട് ഒരു കുറവില്ല, കുറേ അങ്ങനെ മറ്റു മരുന്നുകൾ എടുത്തിട്ടൊന്നും കുറവില്ലാതെ ഇരിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഇത് നല്ല എഫക്റ്റീവാണ്. ഒരു ദിവസം തന്നെ കുടിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ റെമഡി എന്താണെന്നും അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയാലോ. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പാർശ്വഫലവും ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. പിന്നെ 2-3 ചെറിയ ഉള്ളിയും മതിയാവും. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി വേണം. നമ്മളൊരു കട്ടൻ ചായക്കൊക്കെ എടുക്കുന്ന അളവിൽ കുറച്ച് ചായപ്പൊടി, കൽക്കണ്ടം ഇല്ലെങ്കിൽ നമുക്ക് തേന വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി നന്നായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. ഇപ്പോൾ ഒരു ദിവസത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു വിരലിൻ്റെ അത്രയുള്ള ഇഞ്ചി എടുത്തിട്ട് ഒന്ന് ചതച്ച് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ അടുപ്പത്ത് വെക്കുക. അതൊരു 1.5 ഗ്ലാസ്സായിട്ട് നന്നായി ആ ഇഞ്ചീൻ്റെ സത്തൊക്കെ അതിലിറങ്ങി കഴിയുമ്പോൾ അതിനൊരു നുള്ള് കട്ടൻ ചായേൻ്റെ പൊടിയിട്ട് ഒരു ചായയുടെ അത്ര മതി ഇട്ടിട്ട് ഓഫാക്കി വെക്കുക. ഇനി നമുക്കതിലോട്ടേക്ക് കൽക്കണ്ടിയോ തേനോ ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി നീരും നമ്മളെ ചെറുനാരങ്ങ നീരുമാണ്. അപ്പോൾ ഒരു 4/4 ഭാഗം ചെറുനാരങ്ങ നീര് മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി അതിലോട്ടേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് കുടിക്കുന്ന സമയത്ത് വേണം ഉള്ളി നീരും അതുപോലെ തേന് പിന്നെ ചെറുനാരങ്ങ നീര് ചേർക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താക്കുക, അവർക്ക് കുറച്ചുകൂടി ടേസ്റ്റിൽ കുടിക്കാം. കുറച്ചധികം തേനോ അല്ലെങ്കിൽ ശർക്കര കുറച്ച് കൂടുതൽ, ശർക്കര അല്ലെങ്കിൽ നമ്മൾ കൽക്കണ്ടിയാണ് ഏറ്റവും നല്ലത്. കൽക്കണ്ടി കുറച്ച് കൂടുതൽ ചേർത്തിട്ട് കൊടുക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കുടിച്ചോളും. കാരണം ഇഞ്ചീൻ്റെ ആ ഒരു എരിവൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇതൊരു 3-4 നേരം വെച്ചിട്ട് ഒരു 1/4 ഗ്ലാസ് ഇപ്പോൾ ആളുടെ വലിപ്പത്തിനനുസരിച്ച്, ചെറിയ കുട്ടികൾ 1 വയസ്സൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 1/2 സ്പൂൺ മതിയാവും. അത്രയും കൊടുത്തിട്ട് നമ്മളൊരു 4 നേരമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നിങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉപ്പുവെള്ളം എടുത്തിട്ട്, ലൈറ്റ് ചൂടുവെള്ളത്തിലുള്ള കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊരു 3 നേരമൊക്കെ വെച്ച് തൊണ്ട ഒന്ന് ഗാർഗിൾ ചെയ്യുക, ഒന്ന് കുപ്പിളിച്ച് കുറച്ച് നേരം വായിൽ വെള്ളം വെച്ച് കളയാം. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ്. ചെറിയ തൊണ്ടയിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇംഗ്ലീഷ് മരുന്നൊക്കെ ചെയ്തിട്ട് ഫലിക്കാത്തവരും അപ്പോൾ ചുമയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനത്തെ മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.